അസ്സലാമു അലൈക്കും പച്ചസ് കിച്ചനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് ചിക്കൻ റാപ്പാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനായിട്ട് പറ്റും. ഇതൊരെണ്ണം മാത്രം മതിയാവും കഴിക്കാനായിട്ട്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, അപ്പോൾ ഓൾ ബട്ടൺ വരും, അത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ചിക്കൻ റാപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലോട്ട് അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മസാല റെഡിയാക്കുന്നതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് 2.5 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1 ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് റെഡിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ബോൺലെസ് പീസാണ് എടുക്കേണ്ടത്. ഞാൻ അല്പം നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ടിങ്ങിൻ്റെ സ്റ്റൈൽ മാറ്റാവുന്നതാണ്. ഇനി ഇത് നല്ലതുപോലെ കൈകൊണ്ട് യോജിപ്പിച്ചെടുക്കണം. മസാല നല്ലതുപോലെ ചിക്കനിലോട്ട് പിടിക്കണം. റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാനിലോട്ടേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ഓയിലൊന്നും ആവശ്യമില്ല. ചപ്പാത്തിയിലാണ് നമ്മളിത് റാപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ചപ്പാത്തി റെഡിയാക്കി എടുക്കണം. അതിന് 1/4 കപ്പ് ആട്ടയിലോട്ട് 1/2 കപ്പ് മൈദ ചേർത്ത് കുഴച്ചിട്ടാണ് ചപ്പാത്തി ചുട്ടെടുക്കേണ്ടത്. ചപ്പാത്തി ചുടുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം ചിക്കൻ റെഡിയാക്കി എടുക്കാനായിട്ട്. ഒരുപാട് ക്രിസ്പി ആയിട്ടൊന്നും പൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല. ഇതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് തിണച്ച് മാറ്റി വെക്കാം. മറ്റൊരു ബൗളിലോട്ടേക്ക് 1 ഉള്ളിയുടെ പകുതി നീളത്തിലരിഞ്ഞത്, അല്പം മല്ലിയില, 1 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ഇവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കേവേജ് ചേർക്കുന്നുണ്ട്, അതിന് കണക്കായ ഉപ്പ് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കാബേജ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 പിടി കാബേജാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ചെറുനാരങ്ങയുടെ പകുതി പോർഷൻ ഒഴിച്ചു കൊടുക്കാം. 6 ചപ്പാത്തിക്കുള്ള ഫില്ലിങ്ങാണ് ഞാൻ പറയുന്നത്. ഇനി ഇത് കൈകൊണ്ട് നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുക്കണം. അതിന് മുമ്പായി 2 നുള്ള് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളകിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് ഞെരടി യോജിപ്പിച്ച് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഇതെങ്ങനെ ഫില്ല് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി ചപ്പാത്തി റെഡിയാക്കി വെച്ചു. കേവേജ് മിക്സ് റെഡിയായിട്ടുണ്ട്, ചിക്കനും റെഡിയായിട്ടുണ്ട്. ഇത് ഡിപ്പായിട്ട് ഞാൻ മിൻറ്റ് ചട്നി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ചപ്പാത്തിയായി എടുത്തിട്ട് ഇതിലേക്ക് മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. മയോണൈസ് താല്പര്യമില്ലാത്തവരാണെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒട്ടും പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. മിൽക്കി മിസ്റ്റിൻ്റെ തൈരില്ലേ, അതാണ് കൂടുതൽ ബെസ്റ്റ് ആവുക. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഈ കാബേജ് മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതിനൊന്നും പ്രത്യേക അളവൊന്നുമില്ല. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതുപോലെ വെച്ച് കൊടുക്കാം. ഒരുപാട് കുത്തി നിറച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ചിക്കൻ പീസ് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഓരോ പീസായിട്ട് നീളത്തിൽ വെച്ച് കൊടുക്കാം. ഇനി ഇത് ഇതുപോലെ റാപ്പ് ചെയ്തെടുക്കാം. ഇത്രയുള്ളൂ ഇതിനുള്ള പണി. അപ്പോൾ നമുക്കിതുപോലെ എല്ലാ ചപ്പാത്തി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ
റാപ്പിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും, അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. താങ്ക് യു.